ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ടർമറിക് മിൽക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രതിരോധ ശേഷിക്കും ചുമ, ജലദോഷം എന്നിവയ്ക്കും ആവശ്യമായിട്ടുള്ള ഒരു ബെസ്റ്റ് ഡ്രിങ്കാണ് ഇത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് പാൽ തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ പാൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഏലക്ക പൗഡർ കുറച്ചിട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് ആയതുകൊണ്ട് കുറച്ച് അതിനാവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായി തിളച്ച് വരണം. കൃഷ്ണതുളസി നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ നല്ല ഒരു ഔഷധമാണ് കൃഷ്ണതുളസി. ആ കൃഷ്ണതുളസി നമ്മൾ 2-3 ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നന്നായി തിളയ്ക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണിത്. നമുക്കിത് അരിച്ചെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ നല്ലൊരു ഔഷധമാണ് ഇത്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് അവസാനമായിട്ട് 1 സ്പൂൺ തേൻ കൂടി ചേർത്ത് കൊടുക്കാം. ലൈറ്റ് ചൂടായിട്ടാണ് ഇത് കുടിക്കേണ്ടത്. ലൈറ്റ് ചൂടായി തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കണം. ഡെയിലി രാവിലെ എണീച്ച് 1 ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.